പ്രധാനമന്ത്രി ഇമ്രാൻഖാനെതിരെ കടുത്ത വിമർശനവുമായി പാകിസ്ഥാൻ ജനത രംഗത്ത്. സ്വന്തം രാജ്യത്തിന്റെ കാര്യത്തിൽ ഇമ്രാൻഖാൻ ശ്രദ്ധ ചെലുത്തണമെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇന്നലെ ഐക്യരാഷ്ട്രസഭയിൽ കശ്മീർ വിഷയം ഉന്നയിച്ച പാക് പ്രധാനമന്ത്രി ഇന്ത്യയുടെ രൂക്ഷ വിമർശനത്തിന് ഇരയായിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്വന്തം ജനങ്ങൾ തന്നെ പ്രധാനമന്ത്രിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്. വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയും നാണിപ്പെരുപ്പവും രാജ്യത്തിന്റെയും ജനങ്ങളുടെയും അവസ്ഥ പരിതാപകരമാക്കുന്നു. ഇതിനു പുറമെ വൈദ്യുതി, വെള്ളം, ഇന്ധനം എന്നിവയ്ക്ക് അനുഭവപ്പെടുന്ന ക്ഷാമം ജനങ്ങളെ എരുത്തിയിൽ നിന്നും വറചട്ടിയിലേക്കാണ് തള്ളിവിടുന്നത്. എന്നാൽ ഇതിനൊന്നും പരിഹാരം കാണാൻ ഇമ്രാൻഖാൻ തയ്യാറാകുന്നില്ലെന്ന് ജനങ്ങൾ ആരോപിക്കുന്നു. നിലവിലെ അവസ്ഥ മറികടക്കാൻ സുസ്ഥിര വികസനം, കാലാവസ്ഥാ വ്യതിയാനം, കൊറോണ പ്രതിരോധം എന്നീ വിഷയങ്ങളിലാകണം ശ്രദ്ധ ചെലുത്തേണ്ടത്. എന്നാൽ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ മാത്രമാണ് ഇമ്രാൻഖാന്റെ ശ്രദ്ധ. ആഗോള വേദികളിൽ ഉൾപ്പെടെ പാകിസ്ഥാൻ പ്രയോജനപ്പെടുത്തുന്നത് കാശ്മീരിലെ സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടാനാണെന്നും അത് തങ്ങൾക്ക് യാതൊരുവിധ പ്രയോജനവും ചെയ്യുന്നില്ലെന്നും ജനങ്ങൾ പറയുന്നു. അതേസമയം പാകിസ്ഥാൻ നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ തന്റെ ഔദ്യോഗിക വസതി വാടകയ്ക്ക് നൽകിയിരുന്നു. കടബാധ്യതകൾ നേരിടുന്ന രാജ്യത്തിന് വരുമാനം ഉണ്ടാക്കാനാണ് ഇമ്രാൻഖാൻ ഇസ്ലാമാബാദിലെ വസതി വാടകയ്ക്ക് നൽകിയതെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നു. വലിയ ചെലവ് ചുരുക്കൽ പദ്ധതിയാണ് പ്രധാനമന്ത്രി ഖാൻ പാകിസ്ഥാനിൽ ആരംഭിച്ചിരിക്കുന്നത്. പദ്ധതി പ്രകാരം കഴിഞ്ഞ മാസം 61 ലക്ഷറി കാറുകൾ ലേലം ചെയ്തിരുന്നു. ഏകദേശം 20 കോടി രൂപ ഇതുവഴി സർക്കാർ സമാഹരിച്ചു. ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങൾ ഉൾപ്പെടെ 102 മികച്ച കാറുകളും ക്യാബിനറ്റ് ഡിവിഷൻ ഉപയോഗിക്കുന്ന 4 ഹെലികോപ്റ്ററുകളും ലേലം ചെയ്യാനാണ് ഇപ്പോൾ പദ്ധതി. അതേസമയം രാജ്യത്തെ പ്രധാന കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും റോഡുകളും വരെ പണയം വെച്ച് ദേശീയ അന്തർദേശീയ ബോണ്ടുകളിലൂടെ വായ്പയെടുക്കുന്നത് പാകിസ്ഥാനിൽ ആദ്യ സംഭവമൊന്നുമല്ല. സൗദി അറേബ്യയുമായും UAE പാകിസ്ഥാന്റെ ബന്ധം വഷളായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. പാകിസ്ഥാന്റെ പ്രധാന വായ്പാ സ്രോതസ്സുകളായിരുന്നു ഇരു രാജ്യങ്ങളും. നേരത്തെ എടുത്ത $3 ബില്യൻ വായ്പ തിരികെ അടയ്ക്കണമെന്ന് സൗദി അറേബ്യ 2020 ഓഗസ്റ്റിൽ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിരുന്നു. ആ വഴികൾ അടഞ്ഞതോടെ ഇപ്പോൾ ചൈനയാണ് പാകിസ്ഥാന്റെ പുതിയ വരുമാന മാർഗം. ഏതായാലും സ്വന്തം രാജ്യം ഇത്ര കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും അനാവശ്യ ആരോപണങ്ങൾ ഉയർത്തിവിട്ട് ജനശ്രദ്ധ തിരിക്കാനുള്ള പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ നീക്കമാണ് ജനങ്ങൾ തന്നെ ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മനുഷ്യൻ മീഡിയ.